റിമോറ എന്ന പേരുള്ള ഒരു പ്രത്യേകതരം കടൽ മത്സ്യമുണ്ട്. ചെറിയ മീനെങ്കിലും തിമിംഗലം പോലെയുള്ള വലിയ മത്സ്യങ്ങളുടെ മേൽ അള്ളിപ്പിടിച്ചിരുന്നാണ് ഇവ ജീവിക്കുന്നത്. ഇവ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ പറിച്ചു മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലിയ ബോട്ടുകളുടെയും കപ്പലിന്റെയും അടിത്തട്ടിൽ പറ്റിപ്പിടിച്ചിരുന്ന് അതിനെ സ്പീഡ് കുറയ്ക്കാനും അതിനെ ചലനരഹിതമാക്കാനുമുള്ള കഴിവ് ഈ പ്രത്യേകതരം റിമോറകൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷം കുറയുന്നതായി തോന്നുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് ഉത്സാഹം കുറയുന്നതായി അനുഭവപ്പെടുന്നുണ്ട്, പ്രാർത്ഥനയിൽ വിരസത അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതമാവുന്ന കപ്പലിന്റെ അടിത്തട്ട് പരിശോധിക്കാൻ സമയമായിരിക്കുന്നു. അലസതയായും ദുശീലമായുമുള്ള ചെറിയ ചെറിയ റിമോറകളെ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറിച്ചു മാറ്റാനായിട്ട് സാധിക്കട്ടെ. അതുതന്നെയാണല്ലോ ദൈവത്തിന്റെ തിരുവചനവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കുന്നു. So let's find and remove the remoras from our life.